രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രാമചന്ദ്രായ വേധസേ നമഃ. ഹരി ശ്രീ ഗണപതി. ഓം ഹരി ശ്രീ ഗണപതി. ഓം ഹരി ശ്രീ ഗണപതി നമഃ. അവിഘ്നവസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ. ശ്രീരാമചരിതം നീ ചൊല്ലിയിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ. ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. മന്ത്രിപ്രവരനാം സുമന്ത്രേരുമറിയോരന്തശുചാജം അയോധ്യാബുക്കീടിന. വസ്ത്രേണ ഭക്തമാചിത്യ കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണു തുടച്ചു. അത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോടു നൃപനെ വണങ്ങിനാൻ. ധാത്രീപദേ ജയ വീരമൗലേ ജയ. ശാസ്ത്രമധേ ജയ ശൗരാംബുദേ ജയ. കീർത്തിനിധേ ജയ സ്വാമി ജയ ജയ. മാർത്താണ്ഡഗോത്രജാതോത്തമസേ ഉത്തം സമേ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ ഭൃത്യനോടാശു ചോദിച്ചു നൃപോത്തമൻ. സോദരനോടും ജനകാത്മജയോടും ഏതോരു ദിക്കിലിരിക്കുന്നു രാഘവൻ. നിർലജനായതി പാപിയാമെന്നോടു ചൊല്ലുവാനെന്തോന്നു ചൊല്ലിയതെന്നുടെ. ലക്ഷ്മണനെന്തു പറഞ്ഞു വിശേഷിച്ചും ലക്ഷ്മീ സമയായ ജാനകീദേവിയും.
ഹാ രാമ ഗുണവാരിതേ ലക്ഷ്മണ വാരീജലോചനേ ബാലേ മിഥിലജേ ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെന്നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മരിപ്പാനും ഇക്കാലമില്ലാതെ വന്ന സുഹൃതവും ഇത്തം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോട് ഉൾത്താവമോടുര ചെയ്തു സുമിന്ദ്രരും ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയാണ്ടവാജ്ഞയാ ശൃംഗിവേരാഘ്യപുരസംവിധേ ചെന്ന് ഗംഗാതടേ വസിച്ചിടും ദശാന്തരെ കണ്ടു തൊഴുതിത് ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൽ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ടത് തൊട്ടു പരിഗ്രഹിച്ചി കുമാരന്മാർ ജടയും ധരിച്ചിതു. പിന്നെ രഘുത്തമനോട് ചൊല്ലിനാൻ, എന്നെ നിരൂപിച്ചു ദുഃഖിയായി കാരുമേ ചൊല്ലേണമെന്നുടെ താതനോടും ബലാൽ അല്ലലുള്ളത്തിലുണ്ടാകാതിരിക്കണം. സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനു നമസ്കാരം വിശേഷിച്ചും ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും. പിന്നെയും പിന്നെയും ചൊൽക പിതാവ് കിന്നനായി വാർദ്ധക്യ പീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യ വാക്യാമൃതം കൊണ്ടടക്കിയിടണം. ജാനകിയും തൊഴുതന്നോട് ചൊല്ലിനാൻ, ആനനപത്മവും താഴ്ത്തി മന്ദം മന്ദം ആശ്രുഗണങ്ങളും വാർത്തു സർഗദ്ഗതം ശശുപ്രാധേഷു സാഷ്ടാംഗ നമസ്കാരം. തോണികരേറി ഗുഹനോടുകൂടവേ പ്രാണവിയോഗേന നിന്നേനടിയനും അക്കരച്ചെന്നിറങ്ങിപ്പോയി മാറവോളം ഇക്കര നിന്ന് ശവശരീരം പോലെ 4-5 നാഴിക ചെന്നവാറേ ധൈര്യമാലഭ്യമന്തം നിവർത്തനായി ഇടിനിൽ. തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൾ, ദത്തമല്ലോ പണ്ടുപണ്ടേ വരദ്വയം ഇഷ്ടയായൊരു കൈകേയ്ക്കു രാജ്യമോ തുഷ്ടനായി നൽകിയാൽ പോരായിരുന്നതോ. മൽപുത്രനെ കാനനാം കളവതിനി പാപി എന്തു പിഴച്ചതു. ദൈവമേ ഏവമെല്ലാം വരുത്തി തനിയെ പരിദേവനം ചെയ്ത് എന്തോരു കാരണം ഭൂപതി കൗസല്യ ചൊന്നോരു വാക്കുകൾ താപേന കേട്ടുമന്തം പറഞ്ഞിടിനാൻ. പുണ്ണിലൊരു പുള്ളി വയ്ക്കുന്നത് പോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പിയായിക നീ. ദുഃഖം ഉൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെന്നുൾക്കാമ്പുരുക്കിച്ചമയ്ക്കായി വല്ലവേം പ്രാണപ്രയാണമടുത്തു തപോധനൻ പ്രാണവിയോഗേ ശപിച്ചത് കാരണം കേൾക്ക നീ ശാപവൃത്താന്തം മനോഹരേ. സാക്ഷാൽ തപസികൾ ഈശ്വരന്മാരല്ലോ. അർദ്ധരാത്രവും ശരജാലവും ചാപവും ഹസ്തേ ധരിച്ചു മൃഗയ വിവശനായി വാഹിനീ തീരേ വനാന്തരെ മാനസമോഹനെ നിൽക്കുന്ന നേരം ഒരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തു പുറപ്പെട്ടു കുംഭവും കൊണ്ടു നീറുകോരുവാൻ വന്നവൻ. കുംഭേന വെള്ളമൺപോടമുക്കുംഭിത കുംഭത്തിൽ നീരകം പൊക്കു ശബ്ദം കേട്ടു. കുമ്പി തുമ്പിക്കയിൽ അംഭോഗമിതിമതി ചിന്തിച്ചുടൽ നാദഭേദിനം സായകം സംധായ ജാപേ ദൃഢമയച്ചീടിനേൻ. ആഹാഹദോസ്മ്യകം ആഹാഹദോസ്മ്യകം ആഹേതി കേട്ടിട്ടു മാനുഷവാക്യവും
ഞാനൊരു ദോഷമാരോടുമേ ചെയ്തീല. കെനവാഹന്ത ഹതോകം വിദേ വൃഥാം. പാർത്തിരിക്കുന്നതും മാതാപിതാക്കന്മാർ ആർത്തികൈക്കൊണ്ട് തണ്ണീർ കുരഹിക്കയാൽ ഇത്തരം മർദ്യനാദം കേട്ടു ഞാൻ അതിൽ ത്രസ്തനായി തത്ര ചെന്നത്തലോടും തഥാ താപസബാലകൻ പാദങ്ങളിൽ വീണ് താവേന ചൊന്നേൻ മുനിസുതനോടു ഞാൻ. സ്വാമിൻ ദശരഥനായ രാജാവ് ഞാൻ, മാമപരാധീനം രക്ഷിക്ക വേണമേ. ഞാൻ അറിയാതെ മൃഗയാ വിവശനായ തണ്ണീർ കുടിക്കും. നാദമെന്നോർത്തു ബാണമെയ്തേനതി പാപിയായൊരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനീ വൈകാതെ. പാദങ്ങളിൽ വീണു കേണീടുമെന്നോട് ഖേദം കലർന്നു ചൊന്നാൻ മുനിബാലകൻ. കർമ്മമത്രേ തടുക്കാപതില്ലാർക്കുമേ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ. വൈശ്യനത്രേ ഞാൻ മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക. നീ ഏതുമേ വൈകാതെ വാർദ്ധക്യമേറി ജരാനരയും പൂണ്ട നേത്രവും കാണാതെ വാർത്തിരുന്നീടുന്നു. ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങ് ചെല്ലുവാൻ. ദാഹം കൊടുക്ക നീ തണ്ണീർ കൊടുത്തിനി വൃത്താന്തം എല്ലാം അവരോടറിയിക്കാം. സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും. എന്നുടദാതന് കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടും അറിയ നീ. പ്രാണങ്ങൾ പോകാഞ്ഞ് പീഡയുമുണ്ടേറ്റവും ബാണം പറിക്കമീ വൈകരുതേതുമേ എന്നതു കേട്ടു ശല്യോദ്ധാരണം ചെയ്ത പിന്നെ സജലം കലശവും കൈക്കൊണ്ട് ദമ്പതിമാരിയ്ക്കുന്നിവിടേക്ക് അതിസംഭ്രമത്തോടെ ഞാൻ ചെല്ലും ദശാന്തരി. വൃദ്ധതയോട് നേത്രങ്ങളും വെറുപെട്ടർദ്ധരാത്രിക്കു വിശന്നു ദാഹിച്ചഹോ. വർത്തിക്കുമെങ്ങൾക്കു തണ്ണീർക്കും പോയോരു പുത്രനുമിന്നു മറന്നു കളഞ്ഞിതോ. മറ്റുള്ളൊരാശ്രയം ഞങ്ങൾക്കൊരു നാളും മുറ്റും ഭവാൻ ഒഴിഞ്ഞെന്തു വൈകിടുവാൻ. ഭക്തിമാനേറ്റവും മുന്നമെല്ലാം അതിസ്വസ്ഥനായി വന്നിതോ നീ കുമാരാം ബലാൽ. ഇപ്രകാരം നിരൂപിച്ചിരിക്കും വിധവും മൽപാദ വിന്യാസ ജതന്തികൾക്കായി കാൽപ്പെരുമാറ്റം മതീയം തഥാ കേട്ടേ. താൽപര്യമോട് പറഞ്ഞു ജനകനും വൈകുവാൻ എന്തു മൂലം മമ നന്ദന. വേഗേന തണ്ണീർ ധരിക നീ സാദരം. ഇത്തമാകർണ്യ ഞാൻ ദമ്പതിമാർപദം ഭക്തിയാ നമസ്കരിച്ചത്രയും ഭീതനായി വൃത്താന്തമെല്ലാം അറിയിച്ചനന്നേരം. പുത്രനല്ലല്ലോ യോധ്യാധിപനാകിയ പൃഥീവരൻ ഞാൻ ദശരഥനെന്നു പേർ. രാത്രൗവനാന്തേ മൃഗയാ വിവശനായി ശാർദൂലമുഖ്യ മൃഗങ്ങളെയും കൊന്ന് പാർത്തിരുന്നേൻ നദീതീരെ മൃഗാശയാം. കുംഭത്തിൽ നീരകം പൊക്കു ശബ്ദം കേട്ടു കുംഭീവരൻ നിജ തുമ്പിക്കരം തന്നിൽ അമ്പസ്സുകൊള്ളുന്ന ശബ്ദമെന്നോർക്കയാൽ അമ്പയച്ചേനറിയാതെ അതും ബലാൽ പുത്രനു കൊണ്ട നേരത്തു കരച്ചിൽ കേട്ട് എത്രയും ഭീതനായി
തത്ര ചെന്നിടിന്നൽ ബാലനെ കണ്ട് നമസ്കരിച്ചേനതും മൂലം അവനും എന്നോട് ചൊല്ലിയിടിനാൻ. കർമ്മമത്രേ മമ വന്നിതവാം ബ്രഹ്മഹത്യാപാപമുണ്ടാകിയില്ലടൂ. കണ്ണും പൊടിഞ്ഞ് വയസ്സുമേറെ പുക്കുപർണശാലാന്ത് വിശന്നുദാകത്തോടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്ക് തണ്ണീർ കൊടുക്കയെന്നോട് ചൊല്ലിനാൻ. ഞാനത് കേട്ടുടറ്റോട് വന്നേനിനിയും ജ്ഞാനികളാം നിങ്ങളൊക്കെ ക്ഷമിക്കണം. ശ്രീപാദപങ്കജമെന്നിയേ മറ്റില്ല പാപിയായൊരടിയൻ അവലംബനം. ജന്തു വിഷയകൃപാവശന്മാരല്ലോ സന്തതം താപസവുങ്കവന്മാർ നിങ്ങൾ. ഇത്തമാകർണ്യ കരഞ്ഞ എത്രയും ദുഃഖം കലർന്ന് ചൊല്ലിയിടിനാർ. പുത്രനെ ഇവിടെ കിടന്നതും ഭവാൻ തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനത് കേട്ടവർ തമ്മേ അടുത്ത് അതിദീനതയോട് മകനുടൽ കാട്ടീനിൽ കഷ്ടമാകന്ത കഷ്ടം കർമ്മം എന്നവർ തൊട്ടുതലോടിത്തന ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു. ഖിന്നതയോടെ എന്നോട് ചൊല്ലിയിരാൻ. നീ ഇനിയും നല്ല ചിത ചമച്ചിടണം. തീയും ഏറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ തത്ര ഞാനും ചിത കൂട്ടിനേനം നേരം പുത്രേണ സാഹം പ്രവേശിച്ചവറുകളും ദഗ്ധദേഹന്മാരുമായി ചെന്ന് മൂവരും വൃത്രാരിലോകം ഗമിച്ചു വാണിടിനാൻ. വൃദ്ധതാം തപോധനം നേരം എന്നോട് പുത്രശോകത്താൽ മരിക്കയെന്നു ചൊല്ലിനാൻ. ശാപകാലം നമുക്കാഗതമായതും താപസവാക്യം അസത്യമായതും വരാം. മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും കേണു തുടങ്ങിനാൻ. ഹാ രാമ പുത്രാം ഹാ സീതേ ജനകജയം ഹാ രാമ ലക്ഷ്മണ ആഹാ ഗുണാംബുദേ. നിങ്ങളോട് പിരിഞ്ഞൻ മരണം പുനർ ഇങ്ങനെ വന്നത് കൈകേകി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു രാജ ദശരഥൻ പൊക്ക് സുരാലയം. ദുഃഖിച്ച് രാജനാരീജനവും പുനരൊക്കെ വാവിട്ട് കരഞ്ഞു തുടങ്ങിനാർ. വക്ഷസീതാടിച്ചു കേഴുന്ന ഘോഷങ്ങൾ തൽക്ഷണം കേട്ടു വസിഷ്ഠമുനീന്ദ്രനും മന്ത്രികളോട് മുഴറി സംസഭ്രമമന്ത്രപുരമഹമ്പുക്കരുളി ചെയ്തു. തൈലം ഐത്രോണി തന്നിലാക്കും ധരാപാലകൻ തന്നുടൽ കേടു വന്നിടായ്വാൻ എന്നരുൾ ചെയ്തു. ദൂതന്മാരെയും വിളിച്ചിന്നു തന്നെ നിങ്ങൾ വേഗേന പോകണം. വേഗമേറിയിടും കുതിരയേറിച്ചെന്ന് കേകയ രാജ്യമകമ്പുക്കു ചൊല്ലുക. മാതുലനായ യുധാജിത്തിനോടിനി ഏതുമേകാലം കളയാതെ അയക്കണം. ശത്രുക്കനോടും ഭരതനെ എന്നതിൽ വിദ്രുതം ചെന്ന് എന്നയച്ചിടിനാൻ. സത്വരം കേകയ രാജ്യമകമ്പുക്ക് നത്വായുധാജിത്തിനോട് ചൊല്ലിടിനാൾ. ഓം ഭരതാനയനം. ഓം കേൾക്ക നൃപേന്ദ്ര വസിഷ്ഠൻ അരുൾ ചെയ്ത വാക്കുകൾ. കേൾക്ക നൃപേന്ദ്ര വസിഷ്ഠൻ അരുൾ ചെയ്ത വാക്കുകൾ. ശത്രുഘ്നോടു ഭരതനെ ഏതുമേ വൈകാതെ അയോധ്യയ്ക്കയന്ന് ദൂതവാക്യം കേട്ട നേരം നരാധിപൻ ബാലകന്മാരോട് പോകയെന്ന്
ചൊല്ലിനാൻ. കാലേ പുറപ്പെട്ടത് കുമാരന്മാരും ഏതാനും അങ്ങൊരാപത്തകപ്പെട്ടതു താതനെന്നാകിലും ഭ്രാതാവിനാകിലും എന്തകപ്പെട്ട് എതെന്നുള്ളിൽ പലതരം ചിന്തിച്ചു മാർഗേ ഭരതനും സന്താപമോടയോധ്യാപുരിപുക്കു സന്തോഷവർജിതം ശബ്ദഹീനം തഥാ ഭൃഷ്ടലക്ഷ്മീകം ജനോൽപാദവർജിതം ദൃഷ്ട്വാ വിഹിതോത്സവം രാജ്യമെന്തിതം തേജോ വിഹീനമകം പുക്കിതു ചെന്ന് രാജഗേഹം രാജലക്ഷ്മണവർജിതം. തത്ര കൈകേകിയെ കണ്ടു കുമാരന്മാർ ഭക്ത്യാ നമസ്കരിച്ചിടിനാരംബികേ. പുത്രനെ കണ്ടു സന്തോഷേണ മാതാവ് മുക്തായ ഗാഠമാലിംഗ്യ മടിയിൽ വെച്ചുത്തമാങ്കേ മുഖർലാചു ചോദിച്ചിതു. ഭദ്രമല്ലീമൽ കുലത്തെങ്കിലൊക്കവേ മാതാവിനും പിതൃഭ്രാത്യജനങ്ങൾക്കും ഹേതുമേ ദുഃഖമില്ലല്ലി പറക നീ. ഇത്തരം കൈകേകി ചൊന്ന നേരത്തതിനുത്തരമാശു ഭരതനും ചൊല്ലിനാൻ. ഖേദമുണ്ട് അച്ഛനെ കാണാൻ എനിക്കുള്ളിൽ. താതൻ ഇവിടെ വസിക്കുന്ന മാതാവേ, മാതാവിനോട് വിരിഞ്ഞ് രഹസ്യ ഞാൻ താതനെ പണ്ടു കാൺമീല ഒരു നാളുമേ. ഇപ്പോൾ ഭവതി താനെ വസിക്കുന്നതെന്നുൾപ്പൂവിൽ ഉണ്ടമേ താപവും ഭീതിയും. മൽപിതാവെങ്ങ് പറയുക എന്നതു കേട്ടുതൽ പ്രിയമാശു കൈകേകിയും ചൊല്ലിനാൾ. എൻ മകൻ എന്തു ദുഃഖിപ്പാൻ അവകാശം? നിന്മനോവാഞ്ചിതമൊക്കെ വരുത്തി ഞാൻ അശ്വമേധാദിയാഗങ്ങൾ എല്ലാം ചെയ്തു. വിശ്വമെല്ലായിടവും കീർത്തി പരത്തിയ സൽപുരുഷോന്മാർഗതി ലഭിച്ചിടിനാം തൽപിതാവ് എന്ന് കേട്ടു ഒരു ഭരതനും. ക്ഷോണീതലെ ദുഃഖവിഹുലചിത്തനായി വീണു വിലാപം തുടങ്ങിനാൻ എത്രയും. താത ദുഃഖസമുദ്രേ നിമജ്ജ മാം ഏതൊരു ദിക്കിന് പോയത് ഭൂപതേ. എന്നെയും രാജ്യഭാരത്തെയും രാഘവൻ തന്നുടെ കയ്യിൽ സമർപ്പിയാതെ പിരിഞ്ഞെങ്ങു പൊയ്ക്കൊണ്ട് പിതാവേ. ഗുണനിത്യം ഞങ്ങൾക്കുമാരൂടയോ ഇനിയും ദൈവമേ. പുത്രൻ ഈ വണ്ണം കരയുന്നത് നേരം മുത്യാഭ്യ കൈകേകി കണ്ണുനീരം തുടച്ച് ആശ്വസിച്ചിടുക ദുഃഖേന കിം ഫലം. ഈശ്വര കൽപ്പിതമെല്ലാം അറിയ നീ. അഭ്യൂദയം വരുത്തിയിടിനേ ഞാൻ തവ. ലഭ്യമെല്ലാമേ ലഭിച്ചതറിയ നീ. മാതൃവാക്യം സമാകർണ്യ ഭരതനും ഖേദപരവശ ചേതസ ചോദിച്ചു. ഏതാനും ഒന്ന് പറഞ്ഞതില്ലേ മമ? താതൻ മരിക്കുന്ന നേരത്തു മാതാവേ. രാമ രാമ കുമാര സീതേ മമ. ശ്രീരാമ ലക്ഷ്മണ രാമ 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 സീതേ ജനകസുതേതി പുനഃ രാതുരനായി വിലപിച്ചു മരിച്ചതു താതൻ. അത് കേട്ട നേരം ഭരതനും മാതാവിനോട് ചോദിച്ചാൻ എന്തയ്യോ. താതൻ മരിക്കുന്ന നേരത്തു രാമനും സീതയും സൗമിത്രയും മരികത്തില്ലേ എന്നതു കേട്ട കൈകേകിയും ചൊല്ലിനാൾ. മന്നവൻ രാമൻ അഭിഷേകമാരഭ്യ സന്നദ്ധനായി. അത് കണ്ട നേരത്തു ഞാൻ എന്നുടെ നന്ദനന്ദനം തന്നെ വാഴിക്കണം എന്നു പറഞ്ഞ് അഭിഷേകം മുടക്കിയേൻ. നിന്നോട് അതിൻ പ്രകാരം പറയാമല്ലോ. 2 വരം മമ തന്നു തവ പിതാം. പണ്ടതിലൊന്നിനാൽ നിന്നെ വാഴിക്കെന്നും രാമൻ വനത്തിന് പോകുകയെന്നും മറ്റേതും ഭൂമിപൻ തന്നോടിതു കാലമർത്തിച്ചേൻ. സത്യപരായണനായ നരപതി പ്രതീതലം നിനക്കു തന്നു രാമനെ കാനനവാസത്തിനായി അയച്ചിടിനാൻ. ജാനകി ദേവി പാതിവൃത്യമാലഭ്യ ഭർത്യസമം ഗമിച്ചിടിനാളാശു. സൗമിത്രയും ഭ്രാതാവിനോടുകൂടെ പോയാൻ
താതൻ അവരെ നനച്ചു വിലാപിച്ചു വേദേന. രാമരാമേതി ദേവാലയം പുക്കാനറിക എന്ന് മാതൃവാക്യം കേട്ടു ദുഃഖിച്ചു ഭൂമിയിൽ വീണു ഭരതനും. മോഹം കലർന്ന നേരത്തു കൈകേകിയുമാകന്ത ശോകത്തിനെന്തോരു കാരണം. രാജ്യം നിനക്ക് സംപ്രാപ്തമായി വന്നത്, പൂജ്യനായി വാഴുക, ചാബല്യം കളഞ്ഞു നീ എന്നു കൈകേകി പറഞ്ഞത് കേട്ടുടൻ ഒന്ന് കോപിച്ചു നോക്കിയിടിനാൻ മാതരം. ക്രോധാഗ്നി തന്നിൽ ദഹിച്ചു പോം അമ്മയെന്ന ആദി പൂണ്ടിടിനാൽ. കണ്ടു നിന്നോർകളും ഭർത്താവിനെ കൊന്ന ഭാവേ മഹാഘോരേ നിസ്ത്രവേ നിർദ്ദയേ ദുഷ്ടേ നിശാചരി. നിന്നുടെ ഗർഭത്തിൽ ഉത്ഭവിച്ചനൊരു പുണ്യമില്ലാതെ മഹാപാപി ഞാനഹോ. നിന്നോട് ഉരിയാടാതിനി ഞാൻ ചെന്ന് വഗ്നിയിൽ വീണ് മരിപ്പും. അല്ലായിലോ കാളകൂടം കുടിച്ചിടുവാൻ, അല്ലായിൽ വാളെടുത്താശ കഴുത്തറത്തിടുവിൻ. വല്ല കണക്കിലും ഞാൻ മരിച്ചിടുവൻ. ഇല്ലോരു സംശയം ദുഷ്ടേ ഭയങ്കരീം. ഘോരമായുള്ള കുംഭീഭാഗമാകിയ നാരകം തന്നിൽ വസിക്കും ഇന്നത് മൂലം. ഇത്തരം മാതരം വൽച്ചിച്ചു ദുഃഖിച്ചു സത്വരം ചെന്ന കൗസല്യാഗ്രഹം പുക്കാൻ. പാതേ നമസ്കരിച്ചോരു ഭരതനെ മാതാവ് കൗസല്യം പുണർന്നിടിനാൾ. കണ്ണുനീരോടും മെലിഞ്ഞതിദീനയായി കിന്നയായി ഒരു കൗസല്യ ചൊല്ലിനാൾ. കർമ്മദോഷങ്ങളെല്ലാം അകപ്പെട്ടതൻ മകൻ ദൂരത്തകപ്പെട്ട കാരണം. ശ്രീരാമനും അനുജൻ താനും സീതയും ചീരാംബരജടാധാരികളായി വനം പ്രാപിച്ചതെന്നെയും ദുഃഖാംബുരാശിയിൽ താപേന മഗ്നയാക്കിയിടിനാൾ നിർദ്ദയം. ഹാ രാമ രാമ രഘുവംശനായക നാരായണ പരമാത്മൻ ജഗൽപദേ. നാദാ ഭവാൻ മമ നന്ദനായി വന്നു ജാതനായിടിനാൻ കേവലമെങ്കിലും. ദുഃഖം എന്നെ പിരിയുന്നതിലൊരിക്കലും ഉൾക്കാമ്പിലോർത്താൽ വിധിബലമാം തുലോം. ഇത്തം കരയുന്ന മാതാവ് തന്നെയും നത്വാ ഭരതനും ദുഃഖേന ചൊല്ലിലാൽ. ആതുരമാനസയാകിയാകിതുകൊണ്ട് മാതാവ് ഞാൻ പറയുന്നത് കേൾക്കണം. രാഘവരാജ്യാഭിഷേകം മുടക്കിനാൾ. കൈകേകിയാകിയ മാതാവ് മാതാവേ ഞാൻ അറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണ്. ഞാൻ അറിഞ്ഞെത്രയെങ്കിലോ മാതാവേ ബ്രഹ്മഹത്യാശാതജാതമാം പാപവും അമ്മേ ഭുജിക്കുന്നതുണ്ടു ഞാൻ നിർണയം. ബ്രഹ്മാത്മജനാം വശിഷ്ഠമുനിയേയും ധർമ്മധാരങ്ങളും അരുന്ധതി തന്നെയും ഖഡ്ഗേന നിഗ്രഹിച്ചാലുള്ള പാപവും ഒക്കെയും അനുഭവിച്ചിടുന്നതുണ്ട് ഞാൻ. ഇങ്ങനെ നാനാ ശപഥങ്ങളും ചെയ്തതിങ്ങനെ ദുഃഖം കലർന്ന് ഭരതനും കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൾ. ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ ഇത്തം പറഞ്ഞ് പുണർന്ന് ഗാഢമുത്തമാങ്കേ മുകർന്നാൾ. അത് കണ്ടവരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാൻ. അക്കഥ കേട്ടു വസിഷ്ഠ മുനീന്ദ്രനും മന്ത്രിജനത്തോടും അൻപോടും എഴുന്നള്ളി സന്താപമോട് തൊഴുതു ഭരതനും. രോദനം കണ്ടരുൾ ചെയ്തു വസിഷ്ഠനും. ഖേദം മതി കേളിതു കേവലം. വൃദ്ധൻ ദശരഥനായ രാജാധിപൻ സത്യപരാക്രമൻ വിജ്ഞാന വീര്യവാൻ. ഭർത്യസുഖങ്ങളും രാജഭോഗങ്ങളും ഭുക്വാ യഥാവിധി യജ്ഞങ്ങളും ബഹുകൃത്വാ ബഹുധന ദക്ഷിണയും മുധാ ദത്വാ ത്രിവിഷ്ടവം ഗത്വാ യഥാസുഖം ലബ്ധ്വാ പുരന്തരാർത്ഥാസനം ദുർലഭം. വൃത്രാരിമുഖ്യ ദൃശൗകവൃന്ധ്യമധ്യനാം. ആനന്ദമോടിരിക്കുന്നതിന് എന്തു നീ യാനിനം താഴ്ത്തി നേത്രാമ്പു തൂകിയിടുന്നു. ശുദ്ധാത്മനാം ജന്മനാശാദിവർജിതൻ നിത്യം നിരുപവൻ അവ്യനദ്വയൻ സത്യസ്വരൂപൻ സകല ജഗന്മയൻ മൃത്യുജന്മാദിഹീനൻ ജഗൽക്കാരണൻ ദേഹമത്യർത്ഥം ജഡം ക്ഷണഭംഗഭംഗുരം മോഹിക കാരണം മുക്തിവിരോധകം ശുദ്ധിവിഹീനം പവിത്രമില്ലൊട്ടുമേ ചിത്തെ വിചാരിച്ചു കണ്ടാൽ ഒരിക്കലും
ദുഃഖിപ്പതിനവകാശമില്ലേതുമേ. ദുഃഖേന കിം ഫലം മൃത്യുവംശാത്മനാം. താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാൽ അതിൽ മൂഢരായുള്ളവർ മാറത്തലച്ചു ദോഷിച്ചു മുറവിളിച്ചേറെ തളർന്ന് മോഹിച്ചു വീണിടുവോർ. നിസ്സാരമെത്രയും സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലത്. നിത്യമായുള്ളൊരു ശാന്തി അറിയ നീ. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം. ജന്മം മരിച്ചവർക്ക് വരും നിർണയം. ആർക്കും തടുക്കരുതാതൊരവസ്ഥയെന്നോർക്കണമെല്ലാം. സ്വകർമ്മവശഗതം തത്വമറിഞ്ഞുള്ള വിദ്വാൻ ഒരിക്കലും പുത്രമിത്രാർത്ഥകളത്രാദി വസ്തുന വേർപെടുന്ന നേരവും ദുഃഖമില്ലേതുമേ. സോവേദമെന്നാണ് സുഖവുമില്ലതുമേ. ബ്രഹ്മാണ്ഡകൂട്ടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണാദിഷ്ടങ്ങളായതും പാർക്കിലും സഖ്യമില്ലാതോളമുണ്ടെന്നാൽ ക്ഷണഭംഗുരമായുള്ള ജീവിതകാലത്തിൽ എന്തോ ഒരവസ്ഥ മഹാജ്ഞാനമുള്ളതും ബന്ധമെന്തീ ദേഹദേഹികൾക്കെന്നതും ചിന്തിച്ചുമായ ഗുണവൈഭവങ്ങളും അന്തർമുതാ കണ്ടവർക്ക് എന്തു സംഭ്രമം. കമ്പിതം പ്രാതജ്ഞാം ഭൂമിന്ദുവിൽ സമ്പതിച്ചിടുമായി സംശരം. പ്രാർത്ഥന ദേഹസ്ഥകർമ്മണാവിനെയും പ്രാപ്തമാം. ദേഹിക്കു ദേഹം പുനരവിൽ ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു. ദേഹികൾ പൂർണ്ണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു. ജീർണദേഹങ്ങളെ കൊണ്ട് ഉപേക്ഷിച്ചു പൂർണ്ണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു. കാലചക്രത്തിൽ ഭ്രമണവേഗത്തിനും മൂലം ഈ കർമ്മഭേദങ്ങൾ അറിയ നീ. ദുഃഖത്തിനെന്തോരു കാരണം ചൊല്ലു നീ. മുഖ്യജനമതം കേൾക്ക ഞാൻ ചൊല്ലുവിൻ. ആത്മാവിനില്ല ജനനം മരണവും. ആത്മിനി ചിന്തിക്കാം ഷൽപാപവുമില്ല. നിത്യാനന്ദസ്വരൂപൻ നിരാകുലൻ സത്യസ്വരൂപൻ സകലേശ്വരൻ ശാശ്വതൻ. ബുദ്ധ്യാദിസാക്ഷി സർവാത്മാ സനാതനൻ. അദ്വൈനേകൻ പരൻ പരമൻ ശിവൻ. ഇത്തമനാരദം ചിന്തിച്ചു ചിത്തേ ദൃഢമായി അറിഞ്ഞു. ദുഃഖങ്ങളും തെക്വാ തുടങ്ങുക കർമ്മസമൂഹവും സത്വരമേതും വിഷാദമുണ്ടാക്കൊല്ല. ഓം ശ്രീരാമ ചന്ദ്ര പരമസൽഗുരവേ നമോ നമഃ. മംഗളം ഗണനാഥായ മംഗളം അരസൂനവേ. മംഗളം വിഘ്നരാജായ വിഘ്നഹർത്രേസ്തു മംഗളം. മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം മധുസൂദന. മംഗളം പുണ്ടരീകാക്ഷ മംഗളം ഗരുഡധ്വജ. നമഃ കമലനേത്രായ നമഃ കമലമാലിനേ. നമഃ കമലനാഭായ കമലാപതയേ നമഃ. കല്യാണാദ്ഭുതഗാത്രായ കാമിതാർത്ഥപ്രദായിനേ. ശ്രീമൽ വെങ്കടനാഥായ ശ്രീനിവാസായ മംഗളം. ശ്രീയകാന്തായ കല്യാണനിധയേ നിധയേർത്തിനാം. വെങ്കടനിവാസായ ശ്രീനിവാസായ മംഗളം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാത്മനേ. ചക്രവർത്തി തനുജായ സാർവഭൗമായ മംഗളം.